I'm Tinda Romarsali, ഫാമിലി കൗൺസിലർ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത് കുട്ടികളുടെ ഓൺലൈൻ പഠനത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, ക്ലാസ് റൂമിൽ കളിച്ചും ചിരിച്ചും പഠിച്ചിരുന്ന കുട്ടികൾ ഇപ്പോൾ ഒരു മുറിക്കുള്ളിൽ TV-യിലോ ലാപ്ടോപ്പിലോ ഒരു ഫോണിൻ്റെ മുമ്പിൽ അവരുടെ ലോകം ചുരുങ്ങിയപ്പോൾ ഒപ്പം ചുരുങ്ങിയത് അവരുടെ സ്വപ്നങ്ങൾ കൂടിയാണ്. പക്ഷേ എന്നാൽ ഇതിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അവരുടെ അമ്മമാരും കൂടിയാണ്. കാരണം കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് അറിയാൻ പാടില്ല, കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ നിരന്തരമായി നമ്മൾ ഓരോ വിഷയങ്ങളെ പറ്റി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടികളുടെ ഈ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ ഒരു വിഷമങ്ങൾ അമ്മമാർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? കാരണം നമ്മളെപ്പോഴും കുട്ടികളെടുത്ത് പറയും പഠിക്കുക എന്ന്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്തത് എന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കാറില്ല. ഇപ്പം ഇങ്ങനെ ഇരിക്കെ എനിക്ക് എൻ്റെ അടുത്ത് വന്നൊരു കൗൺസിലിങ്ങിന് വന്നൊരു കുട്ടിയുടെ കാര്യമാണ് ഓർമ്മ വരുന്നത്. ആ കുട്ടി 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അമ്മയുടെ കൂടെയാണ് വന്നത്. അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരുപാട് നേരം ഇരുന്ന് പഠിക്കും, എക്സാമിൻ്റെ സമയത്ത് ഉറങ്ങാതിരുന്ന് പഠിക്കും. പക്ഷേ എത്ര പഠിച്ചിട്ടും കുട്ടിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, മറന്നു പോവുകയാണ്, എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് കംപ്ലയിൻറ്റ്സ്. ആ കുട്ടിയെ നോക്കിയപ്പോഴും കുട്ടിയാണെങ്കിൽ ഒട്ടും കോൺഫിഡൻസ് ഇല്ല, ഭയങ്കരമായിട്ട് എന്താ പറയുക ഷൈയസായി, ഭയങ്കര ഒരു പേടിച്ചൊക്കെ ആ കുട്ടി ഇരിക്കുന്നത് എൻ്റെ മുമ്പിൽ. ഞാൻ ആദ്യം കുറേ നേരം സംസാരിച്ചു, കുറച്ച് മോട്ടിവേഷനൊക്കെ കൊടുത്തു. എന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നെക്സ്റ്റ് ടൈം വരുമ്പോൾ നിങ്ങൾ നോട്ട്ബുക്ക് ഒന്ന് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ നോട്ട്ബുക്ക് നോക്കിയപ്പോൾ ആ കുട്ടിക്ക് അക്ഷരങ്ങളൊന്നും ക്ലിയർ അല്ല. ABCD അറിയാൻ പാടില്ല, മലയാളത്തിൽ കറക്റ്റായിട്ട് എഴുതാൻ അറിയാൻ പാടില്ല, വായിക്കാനും ഒരുപാട് ടൈം എടുത്താണ് വായിക്കുന്നത്. അപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിത് ആദ്യം ശ്രദ്ധിക്കാതിരുന്നതെന്ന്. അപ്പോൾ അവർക്കത് അറിയില്ല, കുട്ടി പഠിക്കുന്നില്ല എന്ന് മാത്രമേ അവർക്കറിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കുട്ടിയെ പഠിപ്പിക്കുന്ന രീതികൾ ഒന്ന് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നും കൂടെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. അത് ചില പേരൻസിന് അറിവില്ലായ്മയായിരിക്കാം, അത് അല്ലെങ്കിൽ ആർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം. പല കുട്ടികൾക്കും പലതരത്തിലും പഠനത്തിൽ അങ്ങനെ വൈകല്യങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പേരൻസിനോടായിട്ട് ഞാൻ പറയട്ടെ, കുട്ടികൾ ഒരു മുറിക്കുള്ളിൽ അവർ ഒതുങ്ങുമ്പോൾ അവരുടെ സ്വപ്നങ്ങളും അവരുടെ ആഗ്രഹങ്ങളും എല്ലാം അതുപോലെ തന്നെ ഒതുങ്ങിപ്പോവുകയാണ്. അപ്പോൾ കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരമ്മമാർ ശ്രമിക്കണം. കാരണം ഇന്നത്തെ പല പാരൻസിൻ്റെ ഇമോഷൻസ്, അത് ദേഷ്യമാണെങ്കിലും വാശിയാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്താണെങ്കിലും അത് അനുഭവിക്കുന്നത് നമ്മുടെ കുട്ടികളാണ്. അപ്പോൾ അവരോടായിട്ട് ഞാനൊന്ന് പറയട്ടെ, പാരൻസിനോടായിട്ട്, കുട്ടികളുടെ പോലെ ചിന്തിക്കാൻ നമുക്ക് പറ്റും, പക്ഷെ കുട്ടികൾക്ക് ഒരിക്കലും പാരൻസിനെ പോലെ ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടികളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, അവരുടെ താല്പര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, കുട്ടികളുടെ കുറവുകൾ എന്താണെന്ന് മനസ്സിലാക്കി അവരെ സ്നേഹിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ കുട്ടിക്കും നല്ല രീതിക്ക് പഠിക്കാനും നല്ല രീതിക്ക് വളരുവാനും സാധിക്കും. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയാം, കുട്ടികളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, താല്പര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, അവരുടെ കുറവുകൾ മനസ്സിലാക്കി അവരെ സ്നേഹിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്കുള്ളൊരു ഫ്യൂച്ചർ അവർക്കുണ്ടാവും. താങ്ക് യു.